അഭിമാനം കാലമുഹൂർത്തങ്ങളൊക്കെ ഇതിനാലും മടുത്തു. എങ്കിലും അല്ലേ ഇവരന്തത്വം ഉണ്ടായില്ലേ ഇങ്ങനെ ഏത് എന്ത് ഇത് മഹതാവേ അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഭയങ്കര കേട്ട് നടത്തിക്കൽ വൈകമായിട്ട് നിങ്ങളെ കരയോട് അഗ്നിച്ചെന്തെങ്കിലും അതിനൊന്നും ഒരു വർഷം തിരിച്ചുകൊണ്ടും പരിപാലിച്ചിട്ടുണ്ട്. പെരിയാക്കോട്ട മുൻപേതുമായിട്ട് അഭിമാനം തന്നെ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ ആത്മാവെന്ന് ഉണ്ടാവെങ്കിൽ നല്ലവണ്ണം ഒക്കെല്ലാവരും തന്നു ഓർക്കുന്നുണ്ട്. എടുക്കണ്ടേ ഇപ്പോൾ നമ്മളെ ഞാൻ എടുക്കില്ല എങ്ങനെ ശരിയാണ്. കുമാരകാലത്തിൽ മാതാവ് ഗന്ധം ധരിക്കുന്നതായ കാലനേരത്ത് തന്നെ അതുകൊണ്ട് മനസ്സിൽ നിങ്ങളെ പഞ്ചാക്ഷരങ്ങൾ എൻ്റെ മാതാവൻ ധരിക്കുന്നു മനുഷ്യകളെ എല്ലാ ഭക്തജനങ്ങളും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിചാരി വർഷങ്ങളെ നാല് കുറ്റിക്കാരന്മാരോട് തന്നെ ജയിച്ചും ഒരു 50 തന്നെ ഇങ്ങനെ ഇപ്പഴത്തേക്കൽ 50 ആയതുകൊണ്ട് ഇപ്പഴത്തേക്കൽ അല്ലേ അടച്ചുപാതി തുറന്നു മുഖമുഖത്ത് കണ്ടു അല്ലേ അതുകൊണ്ട് ഇപ്പഴത്തേക്കൽ മനസ്സിൽ നിറഞ്ഞോ നിങ്ങൾക്ക് ആയതുകൊണ്ട് ഇപ്പഴത്തേക്കൽ അല്ലേ അതിൻ്റെതായ പഴമ അല്ലേ അല്ലേ ഇന്നുകൂടി എടുക്കാറുണ്ട് ഇപ്പഴത്തേക്കൽ നിങ്ങളുടേതായ ആ യാഗം പൂർണ്ണമാകും. അതുകൊണ്ട് ഇപ്പഴത്തേക്കൽ അറിഞ്ഞും അറിയാതെ മാറി തിരിച്ചും നിങ്ങൾ കോട്ടയ്ക്ക് മറുകോട്ട ഇരിയാക്കോട്ട ഉദ്വേദമായിട്ട് അഭിമാനം പൊഴിച്ചിരിക്കുന്നതായ ഇന്ത്യഭൂമിയാണ് അല്ലേ അനേകം അല്ലേ ഇതിനകത്തോട് ഉദ്വേദമായിട്ട് അനേകം മാരിവയങ്ങളോ ഒക്കെ ധാരം അല്ലേ അകപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇതിനകത്തോട് ഉദ്വേദമായിട്ട് ഞങ്ങളൈവരും മാതാവും അല്ലേ പരിപാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പഴത്തേക്ക്
ആയാലും ചെയ്യുന്നില്ല. ശേഷം വേറെ നല്ല പഴമുണ്ടല്ലോ അല്ലേ? ആയതുകൊണ്ട് ഇപ്പോഴത്തേക്ക് തന്ന് ഉത്തമനാ പെരുഞ്ചിറ ഉത്തമ മനസ്സിങ്കൽ കൊണ്ടുപിടിച്ചിരിക്കുന്ന അനുഭവത്തിങ്കൽ അന്ന് കാര്യത്തിൽ കൊടുത്ത തണ്ടാൻ്റെ കയ്യാലെ കൊണ്ടുപിടിച്ചുള്ള വെള്ളിക്കിട്ടിൽ പറവണം വെള്ളബലം കൊട്ടത്തേകയും കൊണ്ടിപ്പിടിക്കും. ഇതോ കാരണം കയ്യാധാരമായിട്ടും പൂജാരി കയ്യാധാരമായിട്ടും മനുഷ്യങ്ങൾ കയ്യാധാരമായിട്ടും 4 കുറ്റിക്കാരന്മാർ കയ്യാധാരമായിട്ടും വിശേഷിച്ചും പെരിയാർ 50 കൊല്ലം കയ്യാധാരമായിട്ട് മാടപ്പന്തൽ മുൻവേദമായിട്ടും മംഗലപ്പന്തൽ മുൻവേദമായിട്ടും കൊണ്ടുപിടിച്ചിരിക്കുന്നതായ ഒരു ഇനം. അത് അനേക രസങ്ങളുണ്ട് എന്ന് വരികിലും അതിലൊരു രസത്തെ വിട്ടൊഴിഞ്ഞിട്ട് പഞ്ചരസത്തെ കൊണ്ട് അനുഭവിക്കണമെന്നുള്ളത്. അതുകൊണ്ട് ഇതിനാലുള്ള ഉടമ നിങ്ങൾക്ക് 10 തറവാടും പാലിച്ച് 10 ശരീരത്തെയും കണ്ട് രക്ഷിച്ചു.